സുരേഷ് ഗോപി ഇടയ്ക്ക് വിമർശിക്കുന്ന ആളാണ് സംവിധായകനായ ശാന്തവിള ദിനേശ്. പലപ്പോഴും രൂക്ഷഭാഷയിലായിരുന്നു വിമർശനം. സിനിമ, രാഷ്ട്രീയ മേഖലയിൽ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട മിക്ക കാര്യങ്ങളും ശാന്തവിള ദിനേശ് ചർച്ചയാകാറുണ്ട്. പുതിയ അഭിമുഖത്തിൽ സുരേഷ് ഗോപിയുടെ ആൾമക്കൾക്കെതിരെ ശാന്തവിളി ദിനേശ് പറഞ്ഞ വാക്കുകളിപ്പോഴാണ് ചർച്ചയാകുന്നത്. ഫെമിനിസത്തിനെതിരെ സിനിഫൽ എന്ന യൂട്യൂബ് ചാനലിലാണ് സംസാരിക്കുകയായിരുന്നു പരാമർശം. ഒരു പെണ്ണിനോടും അപമര്യാദയായി ദിനേശ് പെരുമാറിയിട്ടില്ല. നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടാത്ത കൂതറോട് ഇവിടുത്തെ ഫെമിനിസ്റ്റുകളുടെ നേതാവായി നടക്കുന്നത്. ഏത് അപലാതിത്തരവും കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ല ഫെമിനിസം. പാതിരാ നടത്തമെന്ന് പറയുന്നു. 10 മണി കഴിഞ്ഞ് വീട്ടിൽ കയറിക്കൂടി, 12 മണി കഴിഞ്ഞിട്ട് റോഡിൽ നിൽക്കുന്നെന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്നവർ വരുന്നു എന്ന് ചോദിക്കും. അതിൽ ഞാൻ തെറ്റു പറയാറില്ല. ഞാൻ 10 മണിക്ക് ശേഷം റോഡിൽ നിൽക്കില്ലല്ലോ. മര്യാദയ്ക്ക് തന്തയും തള്ളയും വളർത്തുകയാണെങ്കിൽ ആണായാലും 10 മണിയാകുമ്പോൾ വീട്ടിൽ കയറും. ഈ അടുത്ത കാലത്ത് സുരേഷ് ഗോപിയുടെ മകൻ ശാസ്ത്രമംഗലത്ത് ഒരു പോക്രിത്തരം കാണിച്ചു. 10 മണി കഴിഞ്ഞ് കേന്ദ്രമന്ത്രിയുടെ മകൻ വീട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് പോയാൽ എവിടെ പോകുമെന്ന് അമ്മ ചോദിക്കണ്ടേ? അവൻ പോയി ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പെടലിക്ക് കയറി. ബോണറ്റിൽ അടിച്ച് സുരേഷ് ഗോപി പറഞ്ഞ ഡയലോഗ് പറയുന്നു. കേന്ദ്രമന്ത്രിയല്ല ആരായാലും മക്കളെ മര്യാദയ്ക്ക് വളർത്തണം. പക്ഷെ അയാൾ 2 ആൺപിള്ളാരെയും വഴിതെറ്റിയാണ് വളർത്തിയത്. കുട്ടിക്കാലത്ത് നമ്മൾ അയാളുടെ വീട്ടിൽ ചെന്നാൽ ആ പിള്ളേർ നമ്മളെ സ്വീകരിക്കുന്നത് "ഹാ പുല്ലേ" എന്ന് പറഞ്ഞാണ്. അപ്പോൾ അയാൾ കൈയടിക്കും. ഞാൻ സിനിമയിൽ പറഞ്ഞ മക്കൾ എന്ത് കാര്യമായി പറയുന്നതെന്ന് പറയും. അങ്ങനെയല്ല മക്കളെ വളർത്തുന്നത്. എനിക്കും ഒരു ആൺകുട്ടിയുണ്ട്. എൻ്റെ മോൻ 10 മണി കഴിഞ്ഞാൽ റോഡിൽ പോകില്ല. MBA-കാരനായിട്ട് ഞാനൊന്ന് നോക്കിയാൽ അവൻ മൂത്രമൊഴിക്കും. എന്നാൽ അവനെ ഞാൻ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് സ്വകാര്യമായി കാണുമ്പോൾ ചോദിച്ചു നോക്കണമെന്നും ശാന്തവിള ദിനേശ് പറഞ്ഞു.